ചാരുട്ടിയത് മങ്കി ദാ കുഞ്ഞിയാളതാ വരുന്ന. അയ്യോ ഇങ്ങോട്ട് വരുവോ നമ്മുടെ അടുത്തേക്ക്? അങ്ങനെ കരണ്ട, അപ്പൊ വരുവോ? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മളിന്നൊരു ട്രിപ്പ് പോവുകയാണ്. എങ്ങോട്ടാണെന്നല്ലേ? വയനാട്ടിലേക്കാട്ടോ. നമ്മൾ സ്ഥിരം വയനാട്ടിലേക്കാണ് പോവുക. എന്നാലും നമുക്ക് എത്ര പ്രാവശ്യം പോയാലും മതിയാവാത്തൊരു സ്ഥലമാട്ടോ വയനാട്. അപ്പോൾ ഞാനും എൻ്റെ അമ്മയും ഏട്ടൻ്റെ ഫാമിലിയിലെ കുറച്ച് ആൾക്കാരും കൂടിയാട്ടോ പോകുന്നത്. അപ്പോൾ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും രാവിലെ തന്നെ ബസ്സിലൊക്കെ വന്ന് പോകാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചവിട്ടി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. ഞാനും എല്ലാവരും എക്സൈറ്റഡ് ആണ്. അപ്പോൾ വയനാട്ടിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ വയനാട്ടിലെത്തിയിട്ടോ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അടിപൊളി വ്യൂ ആട്ടോ വയനാട്ടിൽ. ഒരുപാട് തവണ പോയ ആൾക്കാരായിരിക്കും നിങ്ങളൊക്കെ. പക്ഷേ ഞാൻ വയനാട്ടിൽ അങ്ങനെ ഒരുപാട് തവണയൊന്നും വന്നിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് സാഹചര്യം ഉണ്ടായാലും ഞാൻ പോയിട്ടില്ല. എല്ലാവർക്കും ഒരുപോലെ തന്നെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് എത്ര പ്രാവശ്യം വന്നാലും മതിയാവാത്തൊരു സ്ഥലമാണ് കേട്ടോ വയനാട് എന്ന് പറയുന്നത്. കാരണം എനിക്ക് പേഴ്സണലി ഈ നഗരം, അങ്ങനത്തെ സിറ്റീസ്, അങ്ങനത്തെ ലൈറ്റ്, അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമില്ല. എനിക്കിങ്ങനെ കാട്, മഴ, മണ്ണ് അങ്ങനത്തിനോടൊക്കെയാണ് കൂടുതലായിട്ട് അറ്റാച്ച്മെൻ്റ് ഉള്ളത്. അപ്പോൾ എനിക്ക് എത്ര തവണ വന്നാലും കണ്ടാലും ഒന്നും മതിയാവാത്ത ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എത്ര മനോഹരമല്ലേ. ഇവിടെ അടിപൊളിയാണ് ഇവിടുത്തെ വ്യൂ. നമുക്ക് ഒരു ഭാഗത്തേ നോക്കുമ്പോൾ വേറെ ടൈപ്പ് വ്യൂ, ഒരു ഭാഗത്തേ നോക്കുമ്പോൾ അതിലും ഭംഗിയുള്ള വേറൊരു വ്യൂ. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസാണ് വയനാട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിച്ചില്ല, ഏകദേശം അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഞാൻ ഈ വ്യൂ ഒക്കെ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണമല്ലോ, അങ്ങനെ എടുത്ത് വെച്ചതാണ്. എന്ത് ഭംഗിയാല്ലേ. നമ്മൾ പോകുമ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് ശരിക്കും കാണാനുണ്ട്. ആകാശത്തൊക്കെ ശരിക്കും കാർമേഘം വന്ന് മൂടി നിൽക്കുന്നുണ്ട്. ഇപ്പം പെയ്യും എന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. പക്ഷെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് ഒരു റിസോർട്ടിലേക്കാട്ടോ. റിസോർട്ട് ഏതാണെന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ കാണണേ, സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. കാരണം എല്ലാവരും കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം റിസോർട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ ബസ് റിസോർട്ടിൻ്റെ അടുത്തേക്ക് എത്തൂല. ഏകദേശം ഒരു ഓഫ് റോഡാണ്. അപ്പോൾ നമ്മുടെ ബസ്സൊന്നും അങ്ങോട്ട് എത്തൂല കേട്ടോ. അങ്ങനെ നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നാച്ചർ പാർക്ക് റിസോർട്ട് എന്നാട്ടോ ഇതിൻ്റെ പേര്. ലക്കിടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഈ റിസോർട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ എക്സൈറ്റഡ് ആയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടില്ലെങ്കിലും ഊഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇവിടെ നിന്ന് കുറേ നേരം കളിച്ച് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അവരുടെ ഒരു ഓഫീസ് നമ്മൾ കയറി വരുമ്പം തന്നെ അവരുടെ ഒരു ഓഫീസുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കോട്ടേജ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാത്തിരുന്ന ഒരു സംഭവമാണിത്. എല്ലാവർക്കും എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന സംഭവമാണ് പൂള് കേട്ടോ. ഞാൻ പേഴ്സണലി പൂളിൽ ചാടാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. സത്യം പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സൈഡിൽ ഷട്ടിൽ കളിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ചെറിയൊരു പോണ്ട് ഉണ്ട് കേട്ടോ, ചെറിയൊരു കുളം. അതിൽ ചെറിയ മീൻ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ, മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് ഇതിൻ്റെ ബ്യൂട്ടി, നാച്ചുറൽ ബ്യൂട്ടി തന്നെയാണ്. അതിൻ്റെ പേര് പോലെ തന്നെ നാച്ചുറൽ പാർക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഫുൾ ചുറ്റും കാടാണ്, നല്ല ഭംഗിയുള്ള കാട് കേട്ടോ. എന്ത് രസമാണ്. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഇവിടുത്തെ കാട്, ഇവിടുത്തെ മഞ്ഞ്, അങ്ങനത്തെ സംഭവങ്ങളാട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഫസ്റ്റത്തെ കോട്ടേജ്. ഇവിടെ അത്യാവശ്യം 2 ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോട്ടലി 2 ബാത്റൂം
ഈ ഒരു കോട്ടേജിൽ വരുന്നത് കേട്ടോ. അപ്പോൾ വന്ന് കയറിയപ്പം തന്നെ എല്ലാവരും വിശന്നിട്ടാട്ടോ വന്നത്. അപ്പം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മളിവിടെ വന്നിട്ട് എല്ലാവരും ഫുഡ് കഴിക്കുകയാണേ. അതിന് ശേഷമാണ് നമ്മൾ കലാപരിപാടികളൊക്കെ തുടങ്ങുന്നത്. പിന്നെ ഞങ്ങൾ വന്ന് ഫുഡ് കഴിച്ച ഉടൻ തന്നെ എല്ലാവരും കുറേ ആൾക്കാർ പോയി പൂളിൽ ചാടാൻ പോയി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വന്നത് തൊട്ട് പോകുന്നവരെ പൂള് എൻഗേജ്ഡ് ആയിരുന്നു കേട്ടോ. കാരണം ഓരോ നിമിഷം എല്ലാവരും പോയി ചാടുന്നു. ഇവിടെ നല്ല വ്യൂ ആട്ടോ. ഇത് മുകളിലുള്ള ഒരു കോട്ടേജാണ്. ഇവിടെ നല്ല വ്യൂ ആണിത്. ഇതൊരു കോട്ടേജ്. അതേപോലെ ഇവിടെ ഒരു കോട്ടേജ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് താഴെ ആ ഭാഗത്ത് താഴെ എനിക്ക് കാണുന്നു പറഞ്ഞില്ല, ആ ഭാഗത്ത് അവിടെ ഒരു കോട്ടേജ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫാമിലി ആയിട്ട് വന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത് പോവാം. മുകളിലുള്ള 2 കോട്ടേജിൽ ഒരു കോട്ടേജ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മൾ കയറി വരുമ്പം തന്നെ ഒരു ചെറിയ ഹാള് പോലെ, അവിടെ ഒരു ചെറിയ സോഫയും പിന്നെ ഒരു ടിവിയും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് ഒരു അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു മിറർ, പിന്നെ ഒരു ബെഡ്, ഒരു കബോർഡ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന മണിക്ക് വർത്തായിട്ടുള്ള ഒരു റൂമാണ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു റൂമായിരുന്നു. ബാത്റൂമും നല്ല നീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു സാധാരണക്കാർക്ക് ഒരു റിസോർട്ടിൽ വരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വരാം കേട്ടോ. കാരണം അത്യാവശ്യം വലിയ രീതിയിലുള്ള എക്സ്പെൻസ് ഒന്നും ഇവർ ഈടാക്കുന്നില്ല. ഒരു 1000 ബിലോ ആണ് ഇവിടെ ഒരു ദിവസത്തേക്ക് ഒരാൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായി. അതൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള റൂമൊക്കെയാണ്. എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. നല്ല ക്ലീൻ. നമ്മൾ സാധാരണ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കുക നീറ്റ്നെസ് എന്തോ ക്ലീൻ ആണോ എന്നാണ്. അത് വെച്ച് നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു റൂമായിരുന്നു കേട്ടോ അത്. പിന്നെ മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യാനുള്ളത് ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബാൽക്കണി കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ബാൽക്കണി വാതിൽ തുറന്ന് നോക്കുമ്പോൾ നേരെ കാടാ കാണുക, വേറെ ഒന്നും നമുക്ക് കാണാനില്ല. ഫുൾ പച്ചപ്പ് കേട്ടോ. എന്ത് ഭംഗിയാണ് കേട്ടോ. കാരണം ഇവിടെ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ഒക്കെ നമുക്ക് ചുമ്മാ അവിടെ വന്നിരുന്നാൽ നല്ല നമുക്ക് സമാധാനം ഇല്ലാത്ത മനുഷ്യന്മാർക്ക് വരെ സമാധാനം കിട്ടും. അത്രയ്ക്കും നല്ല കാം ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലം കേട്ടോ. ഈ ഒരു കോട്ടേജിലുള്ള ബാത്റൂം നല്ല സ്പേഷ്യസ് ആട്ടോ. നല്ല വൃത്തിയുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം ആട്ടോ. ചേട്ടാ ഹായ് പറയൂ. ഹലോ. അപ്പം നമ്മൾ റിസോർട്ടിൽ എത്തി കേട്ടോ. അപ്പം നമ്മൾ റിസോർട്ടിൽ ഇപ്പോൾ എവിടെയാണ് ചേട്ടാ? കോട്ടേജിൽ നിൽക്കുക കേട്ടോ. 2 കോട്ടേജാണുള്ളത്. നമ്മൾ വന്നത് എവിടെയാണ് ചേട്ടാ? അപ്പോൾ ഏത് റിസോർട്ടാണ്? അപ്പം ലക്കിടി നാച്ചുറൽ റിസോർട്ടിൽ നമ്മൾ വന്നു കേട്ടോ. കുഴപ്പമില്ല, അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഡീറ്റെയിൽസ് ഒക്കെ അപ്പോൾ ഞങ്ങൾ വന്ന് കയറിയപ്പോൾ നല്ല മഴയാണ്. അത് വരുന്നവരെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ കയറി റെസ്റ്റ് എടുക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു അല്ലേ? പിന്നെന്താ, നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പൂളുണ്ട്. പൂൾ അലൗഡാണ്. അപ്പോൾ നമുക്ക് പൂളിലൊക്കെ ഇറങ്ങി കുളിക്കണം അല്ലേ ചേട്ടാ? കരേട്ടൻ പോയി കുളിക്കാൻ പോവുകയാണ്. ഇനി ഞാനും ചായകുട്ടിയും എല്ലാവരും രാത്രി കുളിക്കണം എന്ന് വിചാരിക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ് പൂളിൽ ചാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം കേട്ടോ എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വന്നത് നാച്ചുറൽ റിസോർട്ടാണ്. നാച്ചുറൽ റിസോർട്ട് ലക്കിടി. ഒരാൾക്ക് 750 ആണ് ഇവിടെ അലൗഡ് ആവുന്നത് കേട്ടോ. ഞാൻ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും വയനാട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, റിസോർട്ട് സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വന്ന് നോക്കൂ. കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഒരു എമൗണ്ടിന് നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വയനാട്ടിൽ ലക്കിടിയിലാട്ടോ റിസോർട്ട്. അപ്പോൾ എല്ലാവരും വരിക, എക്സ്പ്ലോർ ചെയ്യുക കേട്ടോ. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടീസൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഇന്ന് ഉച്ച തൊട്ടിട്ട് നാളെ ഉച്ച വരെ നമ്മളിവിടെ ഉണ്ടാകും. ഓക്കെ.
കുറേ ആൾക്കാർ അവിടെ പൂളിൽ ഇറങ്ങി എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ ക്യാരംസ് കളിക്കുകയാണ്. അപ്പോൾ ഇവിടെ ക്യാരംസ് കളിക്കാനുള്ള ഫെസിലിറ്റി അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രാത്രിയൊക്കെ വന്നിരുന്ന് ക്യാരംസ് കളിക്കാം കേട്ടോ. നല്ല രസമായിരിക്കും. ഇതിൻ്റെ മുകളിൽ കയറിയാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂ കാണാം കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തെ സൈഡിൽ നമുക്ക് ഷട്ടിൽ കളിക്കാനുള്ള ഒരു ചെറിയൊരു സ്പേസും ഉണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാനും പൂളിൽ ഇറങ്ങി കേട്ടോ. കുറേ എന്താ പറയുക കാലായി വെള്ളത്തിലിങ്ങനെ നീന്തിയിട്ടൊക്കെ. പണ്ട് കുഞ്ഞാകുമ്പോഴൊക്കെ പുഴയിൽ പോയി നീന്തി ആ ഒരു ഓർമ്മയൊക്കെ കേട്ടോ. അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങനെയൊരു ഇതിലിങ്ങനെ ഇറങ്ങിയിട്ട് നീന്തുന്നൊക്കെ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നേരം ഒരു 3 മണിക്കൂർ എസ്റ്റിമേറ്റ് ഞാൻ അവിടെ പൂളിൽ തന്നെ ഇരുന്നു കേട്ടോ. ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ശരിക്കും ആ മഞ്ഞ് ആ കാടിൻ്റെ മരങ്ങളുടെ ഉള്ളിൽ കൂടെയൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയത്. എന്ത് ഭംഗിയായിരുന്നു കാണാൻ. അതുകൂടാണ്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ആ തണുപ്പിലാണ് ഞങ്ങൾ ആ വെള്ളത്തിൽ കളിക്കുകയുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു എക്സ്പീരിയൻസ് മറക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം അത്രയ്ക്കും എൻജോയ് ചെയ്തു ആ ഒരു സമയത്ത്. രാവിലെ എഴുന്നേറ്റ് ഞാനിപ്പോൾ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആട്ടോ അവിടെ. ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നോ. രാവിലെ അതിലും നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. വെയിലൊക്കെ ഇങ്ങനെ എന്താ പറയുക ചെറിയ ചെറിയ ചില്ലകളുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. കാണിച്ചു കേട്ടോ. ഫുൾ കാടാട്ടോ. ഒക്കെ കാടാ, ഉള്ളോട്ടൊക്കെ കാടാ അവിടെയൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് ചെക്കൗട്ട് ആകും. ഇന്ന് വൈകുന്നേരം 12 മണിക്ക് നമ്മൾ ഇവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്തായിട്ടും വന്ന് നോക്കാം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത അഫോർഡബിൾ റേറ്റിൽ നമുക്ക് നല്ല ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാട്ടോ ഇത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനിയും വരുമായിരിക്കും ഇവിടെ. അപ്പോൾ ഇനിയും പൂളിൽ ഇറങ്ങണം എന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കണ്ട് പൂളിൽ ഇറങ്ങും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി വഴിയെ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ ചാരുട്ടിയത്? മങ്കി ഇതാ കുഞ്ഞിയാണതായിരുന്ന. അയ്യോ ഇങ്ങോട്ട് വരുവോ നമ്മുടെ അടുത്തേക്ക്? അങ്ങനെ കരണ്ട. അപ്പൊ വരുവാ, ഇവിടെ നോക്കുക. അധികം അങ്ങനെ നിക്കണ്ട. ആ നോട്ടം കണ്ടിട്ട് ക്യൂട്ട് ബേബി അല്ലേ. അപ്പൊ നമ്മള് താഴോട്ട് പോകുക കേട്ടോ. ഞാനും ശൈലേട്ടനും ചാരുട്ടി. ഒരു ഹായ് കൊടുത്തേ. ഗുഡ് മോർണിംഗ് പറ. എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ ചേട്ടാ റിസോർട്ട്? അടിപൊളിയാട്ടോ. എന്താണ്? സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ചാരുട്ടി ആദ്യമായിട്ടല്ലേ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നത്. അമ്മയും ആദ്യമായിട്ടാടാ. ആദ്യത്തെ ദിവസമായിട്ട്. അപ്പം ഞങ്ങൾ രാവിലെ ഉറക്കം എഴുന്നേറ്റൊക്കെ വരുമ്പോൾ അമ്മമാരെല്ലാവരും പൂളിൽ ഇറങ്ങി എൻജോയ് ചെയ്യുന്ന കാഴ്ച കേട്ടോ കണ്ടത്. അവരങ്ങ് ഓർമ്മിക്കുകയാണ്. കാരണം നമുക്ക് എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കിട്ടുക. അപ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം. അപ്പം നമ്മൾ എൻജോയ് ചെയ്യാതെ മാറി നിൽക്കാനേ പാടില്ല. രാവിലെ തന്നെ ഇവിടുത്തെ കാഴ്ച കാണാൻ എന്ത് രസം അറിയോ. എനിക്ക് എന്താ പറയുക, കണ്ടിട്ടും മതിയാവാതെ. അപ്പോൾ ഏകദേശം എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരു 12-1 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചെക്കൗട്ട് ആയിട്ടോ. അപ്പോൾ സ്ഥിരം നമ്മളൊരു റിസോർട്ടിലോ എവിടെയും ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ആ ചടങ്ങിനാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നാച്ചർ പാർക്ക് റിസോർട്ടിൽ നിന്ന് പോന്നു കേട്ടോ. എല്ലാവരും പോരുകയാണ്. ഒരുപാട് വിഷമമുണ്ട് ഇങ്ങനെ അവിടുന്ന് പോരുമ്പോൾ. കാരണം ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം അത്രയും ഹാപ്പി ആയിട്ടിരുന്നല്ലോ. അങ്ങനെ നമ്മൾ പോന്നു.
പിന്നെയും അങ്ങോട്ട് ബസ്സിൻ്റെ അടുത്തേ നടക്കണം കേട്ടോ. അങ്ങനെ നടക്കുന്ന വഴിക്ക് അവിടെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലുള്ള ഒരു ചേച്ചി നമുക്ക് നിറയെ ചാമ്പക്ക തന്നു കേട്ടോ. നിറയെ ഒരു അത്യാവശ്യം ഒരു കവർ കണ്ടില്ലേ നിങ്ങൾ, ആ കവർ നിറച്ച് നമുക്ക് ചാമ്പക്ക തന്നു. അപ്പോൾ അതൊരൊറ്റടിക്ക് തീർന്നു കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരും കഴിച്ചു. നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ നമ്മൾ പോവുകയാണ്. ഈ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറുമെന്ന് അറിയില്ല. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അവിടെ ഒരു ദിവസം അവിടെ നിന്നപ്പോൾ. അപ്പം നമ്മളിനി പോവാം, നമ്മൾ ബസ്സിനെടുത്തേ പോവാം കേട്ടോ. എല്ലാവരും എന്താ ബാക്കിൽ ഇതാ വരുന്നുണ്ട്, കുറേ ആൾക്കാർ മുമ്പിൽ പോയി. ഓക്കെ, അപ്പം ഞാൻ ഇനി എവിടെയും പോവുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ പൂക്കാട് ലേക്കിലെത്തിയിട്ടുണ്ട്. ഹലോ, അപ്പം നമ്മളിപ്പോൾ പൂക്കാട് തടാകത്തിലേക്ക് പോവാട്ടോ. അപ്പോൾ ബസ്സിലാണ് ഇപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോകണം. അതിന് എല്ലാവരും ഫുഡ് കഴിക്കും, എന്നിട്ട് നമ്മൾ പോവാട്ടോ. ഹായ്, ഹലോ. അപ്പൊ നമ്മള് മിനി എവിടെയാണ് പോവാന്ന് പൂക്കോട് ലേക്കിൽ പോവാന്ന് ഞാൻ വിചാരിച്ചേ. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ ഞങ്ങൾ പോയിനി. അപ്പൊ അവിടെ ഭയങ്കര തിരക്കാണ്. ഇന്നിപ്പോ ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങള് ജസ്റ്റ് ആ പ്ലാൻ ഒന്ന് മാറ്റി. ഞങ്ങളിപ്പോ എവിടെയാ വന്ന ചേട്ടാ, കരിയാത്തൻ പാറ അല്ലേ ചേട്ടാ? കരിയാത്തൻ പാറ, മിനി ഊട്ടി എന്നൊക്കെ പറയുന്ന അതാണോ? മിനി ഊട്ടി എന്നൊക്കെ പറഞ്ഞത് ഇത് ഞാൻ തോന്നുന്നു കേട്ടോ. അപ്പൊ കരിയാത്തൻ പാറയിലേക്ക് ഞങ്ങൾ വന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാട്ടോ അത്. ഞങ്ങളിപ്പോൾ നടന്ന് പോവുക കേട്ടോ. അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഈ പാറയും വെള്ളവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം നമുക്ക് അവിടെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റിയില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ പോകുന്നു കേട്ടോ. പോരുന്ന വഴിക്ക് എല്ലാവരും നന്നായി ഡാൻസ് കളിച്ച് ബസ്സിൽ നിന്ന്. പിന്നെ ഒരു ഫിലിം ഇട്ടിരുന്നു, ആ ഫിലിം കണ്ടു. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ ആ ഡാൻസ് കളിക്കുന്ന ആ ഒരു തിരക്കിലായിപ്പോയി. അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഇതോടെ കഴിയുക. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ആ യാത്രകൾ ഒരിക്കലും മാറ്റിവെക്കാതെ പെട്ടെന്ന് തന്നെ സഫലമാക്കിയെടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരിക്കലും സാഹചര്യങ്ങൾ നമുക്ക് ഇണങ്ങി വരണം എന്നില്ല, നമ്മൾ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും